അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ 9-ാമത്തെ രാവ്. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്യട്ടെ. ഓരോ ദിവസവും നമ്മളിൽ നിന്നിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ആ പുണ്യ റമളാനെ വേണ്ടുവോളം ഉപയോഗപ്പെടുത്താൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ. നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസുകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു ഉമ്മ കഴിഞ്ഞ ദിവസം വിളിച്ച് സങ്കടത്തോടു കൂടിയിട്ട് വലിയൊരു പ്രയാസം എന്നെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ മജ്‌ലിസ് തുടങ്ങി 1-2 ദിവസങ്ങൾക്ക് ശേഷം ഒരു റജബിൻ്റെ അവസാനം ആകുന്നതിന് മുമ്പായിട്ടൊരു 10-20 ആയപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് വല്ലാത്തൊരു സങ്കടം പറഞ്ഞത്. മക്കളുടെ വിഷയം പറഞ്ഞിട്ടാണ് ഒരു വിഷമം പറഞ്ഞത്. വലിയൊരു സങ്കടം. നമുക്ക് ഇപ്പോൾ അത് പുറത്താരോടും പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ആ വിഷയം എന്താണെന്ന് പറയുന്നില്ല. അൽഹംദുലില്ലാ, ഇന്നലെ രാവിലെ എന്നെ വിളിച്ചിട്ട്, ഉസ്താദേ, ആ വിഷമം എനിക്ക് നിങ്ങളാ പറഞ്ഞു തന്ന അമൽ ചെയ്തത് ഞാൻ കുറഞ്ഞ ദിവസം, അത് ഇത്ര ദിവസമേ ആയിട്ടുള്ളൂ ചെയ്ത്, അൽഹംദുലില്ലാ എനിക്കതിന് ഫലം കിട്ടി. എൻ്റെ മക്കളുടെ ആ വിഷയം പൂർണ്ണമായി പരിഹരിച്ച് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അത് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുപോലെ ഒരുപാട് നീറുന്ന വിഷമങ്ങൾ കൊണ്ട് മനസ്സിലിങ്ങനെ പ്രയാസപ്പെട്ട് കഴിയുന്ന ആളുകൾ അള്ളാഹു എല്ലാവർക്കും സാന്ത്വനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ മജ്‌ലിസ് നമുക്ക് എന്ത് ചെയ്യാം, മഹാന്മാർ അവർ കാവൽ തേടിയിരുന്ന അമ്പിയാക്കൾ കാവൽ തേടിയിരുന്ന മഹത്തായ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ തന്നെ ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കട്ടെ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. എല്ലാവരും നല്ല ഇഖ്ലാസോടെ ആത്മാർത്ഥമായ ഖൽബോട് കൂടിയിട്ട് ആമീൻ പറയണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. غفاراയ ഖാലിഖായ റാസിഖായ ലത്തീഫായ വദൂദായ അല്ലാ, സാധുക്കളായ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളെ സ്വലാത്തുകളെ മദ്ഹുകളെ എല്ലാം നീ കബൂലാക്കണേ അല്ലാ. വന്നുപോയ അപാകതകൾ മാപ്പ് ചെയ്യണേ അല്ലാ. ഖൽബൊന്ന് നന്നാക്കണേ അല്ലാ. സ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ചുറ്റുപാടുകൾ ഖൈറിലാക്കണേ അല്ലാ. ഇടപാടുകൾ നീ പൊരുത്തപ്പെടുന്നതാക്കണേ അല്ലാ. ചെയ്തു കൂട്ടിയ മുഴുവൻ തെറ്റുകുറ്റങ്ങളെയും മാപ്പ് ചെയ്യണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ദുആ വസിയ്യത്ത് ചെയ്ത എത്രയെത്ര രോഗികളാണ് റഹ്മാനെ. എല്ലാവർക്കും ആജിലായ കാമിലായ ശമനം നൽകണേ അല്ലാ. റബ്ബേ, മാരക രോഗങ്ങൾ നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. കീറി മുറിക്കേണ്ട അവസ്ഥ നൽകല്ലേ അല്ലാ. ശരീരം തളർന്നു പോകുന്ന ഗതികേട് നൽകല്ലേ അല്ലാ. ജനങ്ങൾ അറയ്ക്കുന്ന വെറുക്കുന്ന ഒരു രോഗത്തിലും പെടുത്തല്ലേ അല്ലാ. ഇയാളൊന്നു മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ഞങ്ങളുടെ മക്കളടക്കം ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഭൂമിക്ക് ഭാരമാക്കല്ലേ അല്ലാ. സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, ഭർത്താക്കന്മാർ, കുടുംബാദികൾ, റബ്ബേ, ഞങ്ങളുമായി ദുആ വസിയ്യത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. സകല ശർറ്, ബലാ, മുസീബാത്തുകൾ, ഫിത്ന, ഫസാദുകൾ, എടങ്ങേറുകൾ, ആപത്തുകൾ, അപകടങ്ങളെല്ലാം നീ തട്ടി മാറ്റണേ അല്ലാ. റബ്ബേ, എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ദുആകാമിയും പറയുന്ന എത്രയെത്ര മുഅ്മിനീങ്ങൾ പലവിധ പ്രയാസങ്ങളുള്ളവരുണ്ട് അല്ലാ. സലാമത്ത് നൽകണേ അല്ലാ. ഖൽബിലെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരൊറ്റ മുഅ്മിനിനെയും കടബാധ്യതയിൽ പെടുത്തല്ലേ അല്ലാ. വന്ന കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴികളെ എളുപ്പമാക്കി തരണേ അല്ലാ. സാമ്പത്തിക പ്രതിസന്ധി നൽകല്ലേ അല്ലാ. പുരോഗതി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് നൽകിയതിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ, മക്കൾ, ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, വീട്, വാഹനങ്ങൾ, തൊഴിലുകൾ, ബിസിനസ്സുകൾ, പഠനങ്ങൾ എല്ലാത്തിലും നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. പുരോഗതി നൽകണേ അല്ലാ. നിന്റെ ഖദ്ർ ഖളായിൽ വല്ല ഷർറുകളും മുസീബാത്തുകളും ഞങ്ങൾക്ക് കണക്കാക്കിയതുണ്ടെങ്കിൽ ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ സലാമത്ത് നൽകണേ അല്ലാ. മൺമറഞ്ഞുപോയ ഞങ്ങളുടെ അപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, ഭാര്യമാര്, ഭർത്താക്കന്മാർ, കുടുംബാദികൾ ആരെല്ലാം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരുണ്ടോ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. മർഹമത്ത് നൽകണേ അല്ലാ. ഖബർ വിശാലമാക്കണേ അല്ലാ. സ്വർഗീയ ആരാമമാക്കണേ അല്ലാ. സ്വർഗത്തിൻ്റെ കവാടങ്ങളെ നീ തുറക്കണേ റഹ്മാനെ. സ്വർഗീയ പരിമളവും പ്രകാശവും കൊണ്ട് ആ ഖബറുകൾ നീ നിറച്ചു കൊടുക്കണേ അല്ലാ. നാളെ മരിച്ച് ഞങ്ങളും ആറടി മണ്ണിൽ കിടക്കുന്ന സമയം ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നൊരു തലമുറയെ നൽകണേ റഹ്മാനെ. ഈ മജ്ലിസ് ഒന്ന് നീ സ്വീകരിക്കണേ അല്ലാ. നീ ഏറ്റെടുക്കണേ അല്ലാ. റബ്ബേ, മരണം വരെ നിലനിന്നു പോകുന്ന മജ്ലിസുകളിൽ നീ ചേർത്തു തരണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്ലിസുകളെല്ലാം നീ ഇജാബത്തിൻ്റെ മജ്ലിസായി സ്വീകരിക്കണേ അല്ലാ. പങ്കെടുക്കുന്നവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും എല്ലാം നിന്റെ മുത്തഖീങ്ങളിൽ, ഇഷ്ടദാസന്മാരിൽ ചേർക്കണേ അല്ലാ. ഖൈറാത്തുകൾക്ക് ഞങ്ങൾക്ക് നീ അവസരം നൽകണേ റഹ്മാനെ. മരിക്കുന്ന സമയം ഈമാൻ സലാമത്തായി മുത്തുനബി തങ്ങളെ കണ്ട് പുഞ്ചിരിച്ച് കലിമ ചൊല്ലി യാത്ര പറയാൻ തൗഫീഖ് നൽകണേ അല്ലാ. ചോദിക്കാൻ അർഹതയില്ലെങ്കിലും നാളെ പുന്നാര നബി തങ്ങളുടെ ജിവാറിൽ പരിശുദ്ധ സ്വർഗത്തിൽ ഒരിടം നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم. നിങ്ങളൊക്കെ ദുആ ഇറക്കണമെന്ന വസിയത്തോടു കൂടി മറ്റുള്ളവരിലേക്ക് നമ്മുടെ മജ്ലിസ് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു ഖബൂലാക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.